Hi friends, welcome back to my channel Craft and Delicious. ഇന്നി ഞാൻ വന്നിട്ടുള്ളത് അര കിലോ വെയിറ്റ് വരുന്ന ഒരു ബട്ടർസ്കോച്ച് റെസിപ്പി ആയിട്ടാണ്. എന്നാ വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഒരു അരിപ്പയിൽ അര കപ്പ് മൈദയും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് നന്നായി അരിച്ചെടുക്കുക. വിസ്ക് കൊണ്ടോ സ്പൂൺ കൊണ്ടോ മിക്സ് ചെയ്തെടുക്കുക. ശേഷം ക്ലീനായ ബൗളിൽ രണ്ട് മുട്ടയും അര ടീസ്പൂൺ വാനില എസൻസും ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. മുട്ട പതഞ്ഞു വന്നതുവരെ ബീറ്റ് ചെയ്യുക. ഇനി അര കപ്പ് പൊടിച്ച പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. നല്ല ക്രീമി ആകുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് രണ്ടോ മൂന്നോ ഡ്രോപ്പ് ബട്ടർസ്കോച്ച് എസൻസ് ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഒരു ടേബിൾസ്പൂൺ പാലും ഒരു ടേബിൾസ്പൂൺ ഓയിലും ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അരിച്ചു വെച്ച ഫ്ലോറ് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് പയ്യെ ഫോൾഡ് ചെയ്തെടുക്കാം. ഓവർ മിക്സ് ചെയ്യാതെ വേണം ചെയ്തെടുക്കാൻ. മുഴുവൻ ഫ്ലോറും ഇതുപോലെ ചേർക്കാം. ബാറ്റർ ഒരു 6 ഇഞ്ച് മോൾഡിലേക്ക് മാറ്റി ടാപ്പ് ചെയ്യാം. 15 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തതിൽ ഒരു 40 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. സിറപ്പിനായി 1/2 കപ്പ് പാലും 1-2 ഡ്രോപ്പ് ബട്ടർസ്കോച്ച് എസൻസും 1 ടേബിൾ സ്പൂൺ ഷുഗറും ചേർത്ത് നന്നായി ബോയിൽ ചെയ്തെടുക്കാം. ഇത് നന്നായി തണുപ്പിച്ച ശേഷം യൂസ് ചെയ്യാം. നമ്മുടെ സ്പഞ്ച് റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് 3 ലെയറായി കട്ട് ചെയ്യാം. കേക്ക് ബേസിൽ അല്പം ക്രീം തടവി അതിൻ്റെ മുകളിൽ ഫസ്റ്റ് ലെയർ വെച്ച് ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്ത് ക്രീം വെച്ച് ഫിൽ ചെയ്യാം. പ്രൊലൈൻ സ്പ്രെഡ് ചെയ്ത് അടുത്ത പീസ് ലെയർ വെക്കാം. ശേഷം സെയിം തന്നെ റിപ്പീറ്റ് ചെയ്തെടുക്കുക. ക്രീം കോട്ട് ചെയ്തെടുക്കാം. 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച ശേഷം ക്രീം കൊണ്ട് വീണ്ടും സ്പ്രെഡ് ചെയ്യാം. ഇഷ്ടമുള്ള രീതിയിൽ തന്നെ കേക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുകയും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ റെസിപ്പിയായി വീണ്ടും കാണാം.